ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എങ്ങനെ പെട്ടെന്ന് ചുമ പോകാനായിട്ട് ഭയങ്കര ചുമയൊക്കെ എങ്ങനെ പോകാമെന്നാണ്. അതിനായിട്ട് നമുക്കൊരു ഇലയാണ് വേണ്ടത്. ഒരു ആടലോടകം എന്ന് പറയുന്നൊരു ഇലയാണ്. ഇത് രണ്ട് രീതി നമുക്ക് കഴിച്ചാൽ രണ്ട് രീതി ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒന്നാമത്തെ രീതി എന്ന് വെച്ചാൽ ഇത് ചതച്ച് പിഴിഞ്ഞ് നമുക്ക് തേനി ഇട്ടാൽ കുടിക്കാം. പക്ഷെ ഭയങ്കര കയ്പ്പായിരിക്കും. പിന്നെ ഇത് കഴുകി ഉണക്കി പൊടിച്ചിട്ട് തേൻ ഒഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത്രയും കയ്പ്പറിയത്തില്ല, എങ്കിലും നല്ലതാണ്. രണ്ടും നല്ലത് തന്നെയാണ്, പെട്ടെന്ന് ചുമയൊക്കെ പോകാനാണ്. ഇതാണ് അതിൻ്റെ ഇല. ഈ ഇല ഇപ്പോൾ കഴുകി എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതാണ് ഗായ്സ് അതിൻ്റെ തണ്ട്. ഇത് നമുക്ക് നട്ട് കിളിപ്പിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇലയൊക്കെ കിട്ടുന്നതാണ്. ഇത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും പലവരുടെ വീട്ടിൽ ഇത് കാണും. ഇത് അന്വേഷിച്ചാൽ നമുക്ക് കിട്ടുന്നതേ ഉള്ളൂ. ഇപ്പം നമുക്കിത് ചതയ്ക്കാനായിട്ട് പോവാം. ഇപ്പം നമ്മളിത് ചതച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നല്ലപോലെ ചതച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇത് നല്ലതായിട്ട് ഇപ്പം ചതഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ചതയ്ക്കണം. അതുകൊണ്ട് ഗായ്സ്, ഇനി ഇതൊന്ന് പിഴിയണം. നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കണം. ഇതിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. അങ്ങനെ നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. അതിലുള്ള നീര് മൊത്തവും നമ്മൾ പിഴിഞ്ഞെടുക്കണം കൈ വെച്ചിട്ട്. ഇപ്പം നമ്മൾ തേൻ ഒഴിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ആദ്യം 1 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്, 2 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇത്രയത്തിന് ഞാൻ നല്ലപോലെ മിക്സ് ചെയ്യണം. കുറച്ചും കൂടി ഒഴിക്കും. ഞാനിപ്പോൾ കുടിക്കാൻ പോവാണ്. ഇത് നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം കുറച്ച് ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുടിക്കാൻ പോവാണ്. പക്ഷെ നല്ല കയ്പുണ്ട്. നല്ല കയ്പാണ്. പക്ഷെ നമ്മൾ ഇത് കഴിച്ചിട്ട് ഉടനെ മധുരമോ വെള്ളമോ ഒന്നും കുടിക്കരുത്. അത് കുടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പവർ നമുക്ക് നഷ്ടപ്പെടും. അത് കുടിച്ചിട്ട് അപ്പോൾ ഒരു കാര്യമില്ല. അങ്ങനെ മധുരമോ വല്ലതും തിന്നിട്ടോ അല്ലെ വെള്ളം വല്ലതും കുടിച്ചോ ഒരു കാര്യമില്ല. താങ്ക്സ്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ അമക്കണം. അപ്പം ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും.